ബ്രീത്തിങ് ആൻഡ് റെസ്പിറേഷൻ. നമ്മുടെ ബ്രീത്തിങ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു സാധനമുണ്ട്, ശ്വാസകോശം അല്ലെ. നോക്കാം. റെസ്പിറേറ്ററി ഓർഗാൻസ്, മെക്കാനിസം ഓഫ് ബ്രീത്തിങ് vary among different group of animals depending mainly on their habitat and the level of organization. ഒരു ജീവി അതിന്റെ ഹാബിറ്റാറ്റ് അതുപോലെ അവന്റെ സ്ട്രക്ചർ ഇതൊക്കെ അനുസരിച്ചിട്ട് വ്യത്യസ്ത തരത്തിലുള്ള ഒരു ബ്രീത്തിങ് സംവിധാനം അല്ലെങ്കിൽ ശ്വസന പ്രക്രിയയാണ് നമുക്ക് ഉള്ളത്. ലോവർ ഇൻവെർട്ടിബ്രേറ്റ് ലൈക്ക് സ്പോഞ്ച്, സീലിയേറ്റ്സ്, സീലൻഡ്രേറ്റ്, അതുപോലെ ഫ്ലാറ്റ് ബോം എക്സെട്ര exchange oxygen with the carbon dioxide by simple diffusion over their entire body surface. അവരുടെ ശരീരത്തിന്റെ അല്ലെങ്കിൽ ശരീര ഉപരിതലത്തിൽ നിന്നും അകത്തേക്കും പുറത്തേക്കും സിമ്പിൾ ഡിഫ്യൂഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയ വഴിയായിട്ടാണ് അവർ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും കൊണ്ടുപോകുന്നത്. ഞാൻ ഡിഫ്യൂഷൻ പല സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഗാഠത കൂടിയ ഭാഗം അല്ലെങ്കിൽ മർദ്ദം കൂടിയ ഭാഗത്ത് നിന്നും മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക്, അല്ലെങ്കിൽ ഗാഠത കൂടിയ ഭാഗത്ത് നിന്നും ഗാഠത കുറഞ്ഞ ഭാഗത്തേക്ക് ഒരു പദാർത്ഥം പോകുന്നതിനെയാണ് നമ്മൾ സാധാരണ എന്തെന്ന് വിളിക്കുന്നത് സിമ്പിൾ ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. അതുപോലെ എർത്ത് വോംസ് യൂസ് ദെയർ മോയിസ്റ്റ് ക്യൂട്ടിക്കിൾ ആൻഡ് ഇൻസെക്ട്സ് ഹാവ് എ നെറ്റ്വർക്ക് ഓഫ് ട്യൂബുകൾ, വിളിക്കുന്ന പേര് ട്രക്കിയൽ ട്യൂബ്സ്, ടു ട്രാൻസ്പോർട്ട് അറ്റ്മോസ്ഫിയറിക് എയർ വിത്ത് ഇൻ ദ ബോഡി. അതായത് നമ്മുടെ മണ്ണര എന്ന് പറയുന്ന എർത്ത് വോംസ് ക്യൂട്ടിക്കിൾ എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ട് പൊതിഞ്ഞ ഈർപ്പമുള്ള ഒരു ശരീര ആവരണത്തിലൂടെയാണ് അവൻ ബ്രീത്ത് ചെയ്യുന്നതെങ്കിൽ ഷഡ്പദങ്ങൾ എന്ന് പറയുന്നത് ട്രക്കിയൻ ട്യൂബിലൂടെയാണ് എന്ത് ചെയ്യുന്നത്. ഒരു ട്രക്കിയൻ ട്യൂബിൽ നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ട്രക്കിയൻ ട്യൂബിൾ എൻ്റെ പിക്ചറിന് അതൊന്നും കാണാൻ പറ്റുന്നില്ലെന്നാണ് എപ്പോഴും എൻ്റെ വിശ്വാസം. കണ്ടോ ട്രക്കിയൻ ട്യൂബിൾ കണ്ടോ, ഇത് ട്രക്കിയൽ സിസ്റ്റം ആണ്. അതിന്റെ ഓരോ ട്യൂബിനാണ് നമ്മൾ ട്രക്കിയൽ ട്യൂബുകൾ എന്ന് നമ്മൾ പറഞ്ഞത്. അങ്ങനെ ട്രക്കിയൻ ട്യൂബുകൾ വഴിയാണ് നമുക്ക് അന്തരീക്ഷവാതകത്തിന്റെ വിനിമയങ്ങൾ ഈ ജീവജാലങ്ങൾ നടത്തുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഇൻസെക്ട്സ് നടക്കുന്നത്. മണ്ണിലാണെങ്കിൽ ക്യൂട്ടിക്കിൾ കൊണ്ട് പൊതിഞ്ഞ ഒരു ഈർപ്പമുള്ള ഒരു ശരീരാവരണമാണെന്ന് മനസ്സിലാക്കണം. ഓക്കെ ആണോ? ഇനി സ്പെഷ്യൽ വസ്കുലറൈസ്ഡ് സ്ട്രക്ചേഴ്സ് കാൾഡ് ഗിൽസ് അല്ലെങ്കിൽ ബ്രാങ്കിയൽ റെസ്പിറേഷൻ എന്ന് വിളിക്കും. ആർ യൂസ്ഡ് ബൈ മോസ്റ്റ് ഓഫ് ദി അക്വാട്ടിക് ആർത്രോപോഡ്സ് ആൻഡ് മൊളാസ്കസ്, whereas vascularized bags called lungs or pulmonary respiration are used by the terrestrial form of the exchange of gases. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജലത്തിലൊക്കെ ജീവിക്കുന്ന ആർത്രോപോഡ്സ്, മൊളസ്ക എന്നിവ ഈ ബ്ലഡ് കാപ്പിലറീസ് കൊണ്ടുള്ള ഒരു ഗിൽസ് അല്ലെങ്കിൽ ചെകിളപ്പൂക്കൾ എന്ന് പറയുന്ന ഒരു ഭാഗവും, കരയിൽ താമസിക്കുന്നവരിൽ രക്തരോമികയെ കൊണ്ട് ചുറ്റപ്പെട്ട സഞ്ചി പോലുള്ള അല്ലെങ്കിൽ നമ്മുടെ വായുവറകൾ എന്ന് പറയുന്ന അതാണ് സഞ്ചി പോലുള്ള ലങ്സ് അല്ലെങ്കിൽ ശ്വാസകോശവും നമ്മുടെ വാതക വിനിമയത്തിന് എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. നമ്മള് ഗിൽസ് കൊണ്ടുള്ള ആ ഒരു സിസ്റ്റത്തെ നമുക്ക് ബ്രാങ്കിയൽ റെസ്പിറേഷൻ എന്നും ലങ്സ് കൊണ്ടുള്ള ആ സിസ്റ്റത്തെ നമുക്ക് പൾമണറി റെസ്പിറേഷൻ അല്ലെങ്കിൽ ശ്വാസകോശ ശ്വസനം എന്നും നമുക്ക് വിളിക്കാം. അപ്പോ ബ്രാങ്കിയൽ റെസ്പിറേഷൻ എന്ന് പറയുന്നത് ഗിൽസ് അല്ലെങ്കിൽ ചെകിളപ്പൂക്കളുടെ സഹായത്താലും പൾമണറി റെസ്പിറേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ലങ്സുമായിട്ട് ബന്ധപ്പെട്ട ഇതാണ് എന്നതും മനസ്സിലാക്കുക. ക്ലിയർ ആണോ? ഓക്കെ, ഇത്രയും പോയിന്റ് കിട്ടിയല്ലോ. വളരെ സിമ്പിളായ കാര്യങ്ങളാണ്, പക്ഷെ ആ പോയിന്റുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ നമുക്ക് ഇനി ഒരാളെ കൂടെ ഒരു റെസ്പിറേഷൻ കൂടി നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. ആ റെസ്പിറേഷൻ എന്ന് പറയുന്നത് ക്യൂട്ടേനിയസ് റെസ്പിറേഷൻ. നോക്കാം. Among vertebrate, fishes use gills, whereas amphibians, reptiles, birds and mammals respire through lungs. കശേരുക്കളായിട്ടുള്ള മത്സ്യങ്ങൾ എന്ന് പറയുന്നത് ഗിൽസ് വഴി ശ്വസിക്കുമ്പോൾ നമ്മുടെ ആംബിബിയൻസ്, റെപ്റ്റൈൽസ്, ബേർഡ്സ് എന്നിവ ലങ്സിന്റെ സഹായത്താണ് ശ്വസിക്കുന്നത്. ആംബിബിയൻസ് ലൈക്ക് ഫ്രോഗ്സ് ക്യാൻ റെസ്പയർ ത്രൂ ദർ മോയിസ്റ്റ് സ്കിൻ ആൾസോ. തവള എന്ന് പറയുന്ന സാധനം നമ്മുടെ ത്വക്ക് ഉപയോഗിച്ചും അവൻ എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്, ശ്വസിക്കാൻ കഴിയുന്നുണ്ട്. അതിന് നമുക്ക് ക്യൂട്ടേനിയസ് റെസ്പിറേഷൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോ തവളയ്ക്ക് ലങ്സ് ഉപയോഗിച്ചും ശ്വസിക്കാൻ കഴിയും, സ്കിൻ ഉപയോഗിച്ചും ശ്വസിക്കാൻ കഴിയുമെന്നത് മനസ്സിലാക്കണം. സ്കിൻ ഉപയോഗിച്ചിട്ടുള്ള അവന്റെ റെസ്പിറേഷനെ നമുക്ക് ക്യൂട്ടേനിയസ് റെസ്പിറേഷൻ എന്ന് നമുക്ക് വിളിക്കാം. അപ്പോൾ ബ്രോങ്കിയൽ റെസ്പിറേഷൻ പറഞ്ഞു, ലങ്സ് റെസ്പിറേഷൻ പറഞ്ഞു, ക്യൂട്ടേനിയസ് റെസ്പിറേഷൻ പറഞ്ഞു. ഗിൽസ് ഉപയോഗിച്ചിട്ടാണെങ്കിൽ ബ്രോങ്കിയൽ റെസ്പിറേഷൻ, ലങ്സ് ഉപയോഗിച്ചിട്ടാണെങ്കിൽ ലങ്സ് റെസ്പിറേഷൻ, അതുപോലെ സ്കിൻ ഉപയോഗിച്ചിട്ടാണെങ്കിൽ ക്യൂട്ടേനിയസ് റെസ്പിറേഷൻ. ഇങ്ങനെ 3 റെസ്പിറേഷൻ ഉണ്ട്. ഒന്ന് പൾമണറി റെസ്പിറേഷൻ, രണ്ടാമത്തെ ബ്രാങ്കിയൽ. നമുക്കറിയാം പൾമനോളജി എന്തിനെ കുറിച്ചുള്ള പഠനമാണ്, ലങ്സിനെ കുറിച്ചുള്ള പഠനം അല്ലെങ്കിൽ ശ്വാസകോശത്തെ കുറിച്ചുള്ള പഠനത്തിന് നമ്മൾ പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്
പൾമണറി റെസ്പിറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ പൾമണറി എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ ക്യൂട്ടേനിയസ് എന്ന് പറയുന്നത് ത്വക്കുമായിട്ട് ബന്ധപ്പെട്ട ത്വക്കിലൂടെയുള്ള ആ ഒരു വാതക കൈമാറ്റത്തെയാണ് വിളിക്കുന്നത്. ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനി നേരെ നമ്മൾ പോകുന്നത് ഹ്യൂമൻ റെസ്പിറേറ്ററി സിസ്റ്റത്തിലേക്കാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിന്റെ റെസ്പിറേറ്ററി അല്ലെങ്കിൽ ഹ്യൂമൻ റെസ്പിറേറ്ററി സിസ്റ്റം എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഹ്യൂമൻ റെസ്പിറേറ്ററി സിസ്റ്റം നോക്കണം. വി ഹാവ് എ പെയർ ഓഫ് എക്സ്റ്റേണൽ നോസ്ട്രിൽസ് ഓപ്പണിംഗ് ഔട്ട് അബൌവ് ദി അപ്പർ ലിപ്സ്. അപ്പോൾ ഒരു പെയർ ഓഫ് എക്സ്റ്റേണൽ നോസ്ട്രിൽസ് ഓപ്പണിംഗ് ഔട്ട് അബൌട്ട് ദി അപ്പർ ലിപ്സ്, അതായത് നമ്മുടെ മേൽചുണ്ടുണ്ടല്ലോ, അതായത് നമ്മുടെ മൂക്കിന്റെ താഴെ, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മേൽചുണ്ടിന്റെ മുകളിലായിട്ട് ഒരു ജോഡി നോസ്ട്രിൽസ് അല്ലെങ്കിൽ നാസാരന്ധ്രങ്ങൾ, ഇതിനെയാണ് നമ്മൾ നോസ്ട്രിൽസ്, നമ്മുടെ മൂക്ക് എന്ന് പറയുന്നത് നോസ്ട്രിൽസ് അല്ലെങ്കിൽ നാസാരന്ധ്രങ്ങൾ കാണപ്പെടുന്നു. ഇത് നേരെ പോകുന്നത് നാസൽ ചേംബറിലേക്കാണ് അല്ലെങ്കിൽ നാസൽ ക്യാവിറ്റിയിലേക്കാണ്. ആ ചിത്രത്തിൽ നിങ്ങൾക്ക് ആ നാസൽ ക്യാവിറ്റിയെ കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അവിടെ അത് നാസൽ ക്യാവിറ്റിയിലേക്ക് അത് പോകുന്നു. അപ്പോൾ നോസ്ട്രിൽസിലൂടെ നമ്മൾ വലിച്ചെടുക്കുന്ന വായു നാസൽ ചേംബർ അല്ലെങ്കിൽ നാസൽ ക്യാവിറ്റിയിലൂടെ പോകുന്നു. The nasal chamber open into the pharynx, a portion of which of the common passage of food and air. The pharynx open through the larynx region into the trachea. ഒരു കാര്യം അവിടെ ശ്രദ്ധിച്ചു കേട്ടോ, നമ്മുടെ ഈ നാസൽ ക്യാവിറ്റി നേരെ പോകുന്നത് ഫാരിങ്സ് എന്ന് പറയുന്ന ഭാഗത്താണ്. ഫാരിങ്സിനെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ഇതുവരെ പഠിച്ചു വെച്ചിരിക്കണം. ഫാരിങ്സിനെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ഒന്ന് നാസോ ഫാരിങ്സ്, രണ്ട് ഓറോ ഫാരിങ്സ്, മൂന്ന് ഹൈപ്പോ ഫാരിങ്സ്. മറക്കണ്ട, നാസോ ഫാരിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്കിൽ നിന്നും വരുന്ന വായു എത്തുന്ന ആദ്യത്തെ ഒരു സ്പേസെങ്കിൽ പിന്നെ കഴിക്കുന്ന ഭക്ഷണം എത്തുന്ന വായിൽ നിന്നുമുള്ള ഓറൽ ക്യാവിറ്റിയിൽ നിന്നും എത്തുന്ന ഭക്ഷണം, ഓറൽ ക്യാവിറ്റി നമ്മുടെ വായാണ് നമ്മൾ ഓറൽ ക്യാവിറ്റി എന്ന് പറയുന്നത്, ആ ഭാഗത്ത് എത്തുന്ന ഓറോ ഫാരിങ്സും പിന്നെ അതിന്റെ താഴോട്ടുള്ള ഭാഗത്തെ ഹൈപ്പോ ഫാരിങ്സും നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. അപ്പൊ ഫാരിങ്സിനെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. നാസോ ഫാരിങ്സും ഓറോ ഫാരിങ്സും അതുപോലെ ഹൈപ്പോ ഫാരിങ്സ് എന്നും നമുക്ക് എന്ത് ചെയ്യാം, എത്രയായിട്ട് തരംതിരിക്കാം, നമുക്കതിനെ മൂന്നായി തരംതിരിക്കാം. ഓക്കെ ആണോ? ഇനി ഇത് നമ്മുടെ ലാരിങ്സ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഈ ലാരിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ സ്വനപേടകം, നമുക്ക് ശബ്ദം തരുന്ന ഭാഗമാണ് ലാരിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫാരിങ്സിലൂടെ കടന്ന് ഇത് ലാരിങ്സ് വഴി നമ്മുടെ ട്രക്കിയ എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ വിൻഡ് പൈപ്പ് എന്ന് നമ്മൾ വിളിക്കുന്ന ശ്വാസനാളം എന്ന് പറയുന്ന ഭാഗത്തേക്ക് എത്തും. ട്രക്കിയുടെ മറ്റൊരു പേരാണ് വിൻഡ് പൈപ്പ് എന്ന് പറയുന്നത് കേട്ടോ. വിൻഡ് പൈപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ആരെയാണ്? ട്രക്കിയ ആണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ വിൻഡ് പൈപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ട്രക്കിയ. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഈ ഫാരിങ്സ് എന്ന് പറയുന്ന ഭാഗത്തിന്റെ തുടർച്ചയായിട്ട് രണ്ട് കുഴലുകൾ താഴോട്ട് പോകുന്നുണ്ട്. ഒന്നാമത്തേത് ട്രക്കിയ എന്ന് പറയുന്ന നമ്മുടെ വായു അറയും, രണ്ടാമത്തേത് ഈസോഫാഗസ് എന്ന് പറയുന്ന ഫുഡ് പോകുന്ന അറയും അല്ലെങ്കിൽ ഒരു കുഴലുമാണെന്നത് മനസ്സിലാക്കുക. അപ്പൊ ട്രക്കിയയും ഈസോഫാഗസും അടുത്തടുത്താണ് ഇരിക്കുന്നത്. ഇത് രണ്ടും എവിടെ നിന്നാണ് ഓപ്പൺ ആവുന്നത് എന്ന് ചോദിച്ചാൽ അത് ആ ഫാരിങ്സിന്റെ ഭാഗത്തു നിന്നാണ് ഓപ്പൺ ആവുന്നത് എന്നൊരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമ്മൾ പറയുന്ന ഒരു പോയിന്റ് ശ്രദ്ധിച്ചു കേട്ടോ. ലാരിങ്സ് ഈസ് എ കാർട്ടിലേജിനസ് ബോക്സ് വിച്ച് ഹെൽപ്പ് ഇൻ സൗണ്ട് പ്രൊഡക്ഷൻ ആൻഡ് ഹെൻസ് കാൾഡ് ദ സൗണ്ട് ബോക്സ്. നമുക്ക് ഈ ലാരിങ്സ് എന്ന് പറയുന്ന സാധനം ഒരു കാർട്ടിലേജിനസ് അല്ലെങ്കിൽ തരുണാസ്ഥി എന്ന് പറയുന്ന ഒരു ഭാഗം കൊണ്ട്, അതായത് അസ്ഥിയുടെ അത്ര ബലമില്ലാത്ത എന്നാൽ നമ്മുടെ മസിൽസിന്റെ അത്ര ഫ്ലെക്സിബിളും അല്ലാത്ത ഒരു രണ്ടിന്റെ ഇടനില പോലെയുള്ള ഒരു സാധനമാണ് നമുക്ക് തരുണാസ്ഥി അല്ലെങ്കിൽ കാർട്ടിലേജ് എന്ന് പറയുന്നത്. അങ്ങനെ കാർട്ടിലേജ് കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു അവയവമാണ് ലാരിങ്സ് എന്ന് പറയുന്നത്. നമുക്ക് ശബ്ദം ഉണ്ടാക്കാനുള്ള ഒരു സൗണ്ട് ബോക്സ് ആയിട്ടാണ് നമ്മുടെ ലാരിങ്സിനെ ഉപയോഗിക്കുന്നത്. ഡ്യൂറിംഗ് സോളോയിങ് ഗ്ലോട്ടിസ് ക്യാൻ ബി കവേർഡ് ബൈ എ തിൻ ഇലാസ്റ്റിക് കാർട്ടിലേജിനസ് ഫ്ലാപ്പ് കാൾഡ് എപ്പിഗ്ലോട്ടിസ് ടു പ്രിവെന്റ് ദ എൻട്രി ഓഫ് ഫുഡ് ഇൻ ടു ദ ലാരിങ്സ്. ഞാൻ പറയുന്ന പോയിന്റ് ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോ നിങ്ങൾ. ഇപ്പൊ ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്ന ഭക്ഷണം കൊണ്ടൊരു സാധനം ഇങ്ങനെ താഴ്ന്നു പോകുന്നത് കൊണ്ടോ, അതിന്റെ പേരാണ് എപ്പിഗ്ലോട്ടിസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ഈ പിക്ക് ഒന്നുകൂടെ നോക്കിക്കോ. ഈ പിക്കിൽ ഇങ്ങനെ ഭക്ഷണം വരുന്നു, വന്നിട്ട് ഒരു സംഭവത്തിൽ ഇങ്ങനെ തട്ടി ആ സംഭവം നേരെ താഴോട്ട് പോയി ഇങ്ങനെ അടയുന്നു. നിങ്ങൾ കണ്ടില്ലേ? ഈ അടയുന്ന ഭാഗത്തെ നമുക്ക് എപ്പിഗ്ലോട്ടിസ്, ആ അടയുന്ന സാധനത്തെ എപ്പിഗ്ലോട്ടിസ് എന്ന് പറയാം. ഈ എപ്പിഗ്ലോട്ടിസ് ശരിക്കും പറഞ്ഞാൽ ഏത് ഭാഗത്തെയാണ് അടയ്ക്കുന്നത് എന്ന് ചോദിച്ചാൽ ഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഭാഗം. എന്താണ് ഗ്ലോട്ടിസ് എന്ന് ചോദിച്ചാൽ നമ്മളെ ഈ ഫാരിങ്സ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ശരിക്കും അടുത്ത ഭാഗം എന്ന് പറയുന്നത് ഒരു സൈഡ് ഈസോഫാഗസും ഇപ്പുറത്തെ സൈഡ് നമ്മുടെ ട്രക്കിയുമാണ്. ഈ ട്രക്കിയിലോട് തുടക്കുന്ന ആ ഒരു വാവട്ടം ഉണ്ടല്ലോ, വാവട്ടം, അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗ്ലോട്ടിസ് എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? ട്രക്കിയ തുറക്കുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, ട്രക്കിയ തുടങ്ങുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ. അതായത് നമ്മളിപ്പോ ഇതൊരു ട്രക്കിയ ആണെങ്കിൽ ഇതിനകത്തേക്കാണ് പോവേണ്ടത്. അപ്പൊ ഇതിന്റെ ആ വാവട്ടം ഉണ്ടല്ലോ, ഇതിനെ വിളിക്കുന്ന പേരാണ് ഗ്ലോട്ടിസ്. ഗ്ലോട്ടിസിലേക്ക് ആഹാരം പോകാതിരിക്കാൻ ഒരു അടപ്പ് കൊണ്ട് അടയ്ക്കുന്നു. ആ അടപ്പിന്റെ പേര് എപ്പിഗ്ലോട്ടിസ്. അത്രയും ഓർത്താൽ മതി. എങ്ങനെ ഗ്ലോട്ടിസിലേക്ക് ആഹാരം പോകുന്നതിനെ തടയുന്നത്
ഗ്ലോട്ടിസിലേക്ക് ആഹാരം പോകുന്നതിനെ തടയുന്ന അടപ്പിന്റെ പേര് എപ്പിഗ്ലോട്ടിസ് എന്ന് നമുക്ക് വിളിക്കാം. അപ്പം ഗ്ലോട്ടിസ് എപ്പിഗ്ലോട്ടിസ് രണ്ടും നമ്മൾ മാറിപ്പോകരുത്. ഗ്ലോട്ടിസ് എന്ന് പറഞ്ഞാൽ ആ ഒരു സ്പേസിനെയാണ് എന്തിന്റെ നമ്മുടെ ട്രക്കിയിലോട്ട് തുറക്കുന്ന ആ ഒരു വാവട്ടത്തെ വിളിക്കുന്ന പേരാണ് ഗ്ലോട്ടിസ്. ഗ്ലോട്ടിസിലൂടെ ആഹാരം നമ്മുടെ ട്രക്കിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഒരു അടപ്പ് വെച്ച് അടയ്ക്കുന്നുണ്ട്. ആ അടപ്പിന് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത് എപ്പിഗ്ലോട്ടിസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിക്കോ. ഇവിടെ ഫാരിങ്സ്, ലാരിങ്സ്, ഗ്ലോട്ടിസ്, എപ്പിഗ്ലോട്ടിസ് ഇത് മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഇത് 4ന് സെപ്പറേറ്റ് ആയിട്ട് അറിഞ്ഞു വെച്ചിരിക്കണേ. ഫാരിങ്സ്, ലാരിങ്സ് എന്ന് പറഞ്ഞാൽ സൗണ്ട് ബോക്സ്. ലാരിങ്സ് നമ്മളിപ്പോ സൗണ്ട് എന്ന് പറയുമ്പോൾ പാട്ടാണ് അല്ലെ, ലാരിങ്സ് ആലോചിച്ച് വെച്ചോ. ലാരിങ്സ്. ഫാരിങ്സ് എന്ന് പറയുന്നത് 3 ഉണ്ടെന്ന് പറഞ്ഞു. നാസോ ഫാരിങ്സ്, അതുപോലെ ഓറോ ഫാരിങ്സ്, അതുപോലെ ഹൈപ്പോ ഫാരിങ്സ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ലാരിങ്സ്, പിന്നെ ഉള്ളത് ഗ്ലോട്ടിസ്. ആ ഗ്ലോട്ടിസിനെ പിന്നെ ഗ്ലോട്ടിസിലേക്ക് ആഹാരം പോകാതിരിക്കാൻ തടഞ്ഞു വയ്ക്കുന്ന സാധനം എപ്പിഗ്ലോട്ടിസ്. ഒക്കെയാണ്, ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് എന്താ പറ്റി, വൈകുന്നേരം ആൾ വളരെ കുറവാണല്ലോ. Trachea is a straight tube extending up to the mid thoracic cavity, which divide at the level of 5th thoracic vertebra into the right and left primary bronchi. അതായത് നമ്മുടെ ട്രക്കിയ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തൊറാസിക് ക്യാവിറ്റി ഉണ്ട്, അബ്ഡോമൈൻ ക്യാവിറ്റി ഉണ്ട്. ഓർക്കുന്നുണ്ടോ? ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. തൊറാസിക് ക്യാവിറ്റിയും ഉണ്ട്, നമുക്ക് അബ്ഡോമൈൻ ക്യാവിറ്റി ഉണ്ട്. എടാ നമ്മുടെ പിന്നെ ഇതിനകത്ത് ക്ലാസ് ഷെഡ്യൂൾ വന്നിട്ടുണ്ടോ? മീൻസ് നിങ്ങളുടെ ടെലഗ്രാമിനകത്ത് നമ്മുടെ ക്ലാസ് ഉണ്ടോ എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടോ? 4:30. അത് തൊറാസിക് എന്ന് പറയുന്നത് നമ്മുടെ നെഞ്ചും കൂടും, അബ്ഡോമൈൻ എന്ന് പറയുന്നത് നമ്മുടെ വയറുമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ ലങ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഉണ്ടല്ലേ? ഓക്കെ. നമ്മുടെ ട്രക്കിയ എന്ന് പറയുന്നത് എവിടെയാണ്ട ഒരു തൊറാസിക് ക്യാവിറ്റിയിലാണ്. ട്രക്കിയ എന്ന് പറയുന്നത് ഒരു തൊറാസിക് ക്യാവിറ്റിയിലാണ് താഴോട്ട് പോകുന്നു. ഇത് താഴെ പോയിട്ട് തൊറാസിക് ക്യാവിറ്റിയിൽ നട്ടലിലെ 5ാമത്തെ വെർട്ടിബ്രയില് അവിടെ വെച്ചിട്ട് ഇത് 2ആയിട്ട് പിരിയും. ഇങ്ങനെ 2ആയിട്ട് പിരിയുന്നതിനെ നമുക്ക് പ്രൈമറി ബ്രോങ്കി എന്ന് നമുക്ക് വിളിക്കാം. റൈറ്റ് പ്രൈമറി ബ്രോങ്കി എന്നും ലെഫ്റ്റ് പ്രൈമറി ബ്രോങ്കി എന്നും അതിനെ നമുക്ക് 2 പേര് വിളിക്കാം. അപ്പോ നമ്മുടെ ട്രക്കിയ നേരെ താഴോട്ട് വരുന്നു. 5ാമത്തെ തൊറാസിക് പിന്നെ ക്യാവിറ്റിയിൽ നിന്നും അത് 2ആയിട്ട് പിരിയുന്നു. 2ആയിട്ട് പിരിഞ്ഞിട്ട് അത് പിന്നെ പ്രൈമറി ബ്രോങ്കി എന്നും സെക്കൻഡറി ബ്രോങ്കി എന്നും അത് 2ആയിട്ട് മാറുന്നു. ഓക്കെ ആണല്ലോ? അത്രയും പിടിയുടെ പിക്ക് നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യം കിട്ടും. ട്രക്കിയ താഴോട്ട് വരുന്നു, അത് വലതുവശത്തേക്ക് ഇടതുവശത്തേക്ക് 2 ശാഖ ഉണ്ടാകുന്നു. ഒന്ന് പ്രൈമറി ബ്രോങ്കിയും രണ്ടാമത്തേത് സെക്കൻഡറി ബ്രോങ്കിയും. Each bronchi undergoes repeated divisions to form the secondary and tertiary bronchi. ഈ പറയുന്ന റൈറ്റ് ബ്രോങ്കി സെക്കൻഡറി ബ്രോങ്കി ആയിട്ട് മാറി, അത് പിന്നീട് ടെറിറ്ററി ബ്രോങ്കി ആയിട്ട് മാറി, ടെറിറ്ററി ബ്രോങ്കി പിന്നീട് ബ്രോങ്കിയോൾസ് ആയിട്ട് മാറും. ഇത് ലെഫ്റ്റ് സൈഡിന്റെ കാര്യം പറഞ്ഞെങ്കിൽ റൈറ്റ് സൈഡും അതുപോലെ തന്നെയാണ്. റൈറ്റ് സൈഡുള്ള പ്രൈമറി ബ്രോങ്കി സെക്കൻഡറി ബ്രോങ്കി ആവുകയും സെക്കൻഡറി ബ്രോങ്കികൾ ടെറിറ്ററി ബ്രോങ്കി ആവുകയും ടെറിറ്ററി ബ്രോങ്കി ബ്രോങ്കിയോൾസ് ആയി മാറുകയും ചെയ്യും. ക്ലിയർ ആണോ? അപ്പോ ഇത് ഏറ്റവും അവസാനം എത്തുമ്പോൾ വളരെ ചെറിയ എന്താ പറയുക ടെർമിനൽ ബ്രോങ്കിയോൾസ് ആയിട്ട് മാറും. അപ്പോ പോയിന്റ് മനസ്സിലായിക്കോ. പിക്കിലൂടെ തന്നെ പഠിച്ചെടുത്തോ. നമ്മൾ നേരെ ഒരു ട്രക്കിയ ഉണ്ടായിരുന്നു 2ആയിട്ട് മാറി. റൈറ്റ് പ്രൈമറി ബ്രോങ്കി, ലെഫ്റ്റ് പ്രൈമറി ബ്രോങ്കി. ഇനി ഞാൻ റൈറ്റ് പ്രൈമറി ബ്രോങ്കിയുടെ ശാഖയാണ് പറയുന്നത്. റൈറ്റ് പ്രൈമറി ബ്രോങ്കി റൈറ്റ് സെക്കൻഡറി ബ്രോങ്കി ആയിട്ട് മാറുന്നു, പിന്നീട് അത് ടെറിറ്ററി ബ്രോങ്കി ആയിട്ട് മാറുന്നു, പിന്നീട് അത് ബ്രോങ്കിയോൾസ് ആയിട്ട് മാറുന്നു. അതുപോലെ തന്നെ സെയിം പരിപാടിയായിരിക്കും നമ്മുടെ ലെഫ്റ്റ് സൈഡ് നടക്കുന്നത് എന്നത് മനസ്സിലാക്കുക. ഇത്രയും പോയിന്റ് ക്ലിയർ ആണോ പിള്ളേരെ? ക്ലിയർ ആണോ? ഇപ്പൊ നമ്മുടെ ഇതിന്റെ തുടക്കമൊന്നും നമുക്ക് വലിയ സംഘർഷം ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും അല്ല. ഇതിന്റെ സ്ട്രക്ചർ ഒന്നും നമ്മൾ വലിയ ബുദ്ധിമുട്ടിക്കാത്തൊരു സാധനമാണ്. കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി പഠിച്ചാൽ സംഭവം സിമ്പിളാണ്. ഓക്കെ ആണോ ഞാൻ വിചാരിക്കുന്നു. നമുക്ക് നേരെ അടുത്ത് ചാടാം. The trachea, primary, secondary and tertiary bronchi and initial bronchioles are supported by incomplete cartilaginous rings. നമുക്ക് നമ്മുടെ ഈ പറയുന്ന
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ട്രക്കിയ എന്ന് പറയുന്ന സാധനം നമ്മളൊക്കെ പഠിക്കുന്ന ഒരു കാര്യം ഇതാണ്. നമ്മുടെ ട്രക്കിയ എന്ന് പറയുന്നതിന് തരുണാസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച അല്ലെങ്കിൽ കാർട്ടിലേജ് കൊണ്ട് നിർമ്മിച്ച റിങ്സ് കാണപ്പെടും. റിങ്സ് എന്ന് പറഞ്ഞാൽ ഇൻകംപ്ലീറ്റ് റിങ്സാ. നമ്മളിപ്പോ ഒരു വള എന്ന് പറയുമ്പോൾ വള രണ്ടായിട്ട് മുറിഞ്ഞു പോയെങ്കിൽ അങ്ങനത്തെ ഒരു സാധനമാണ്. ഇപ്പുറത്ത് നമ്മൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ അങ്ങ് അറ്റം വരെ എന്ത് ചെയ്തിട്ടില്ല, ഫിറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ കാർട്ടിലേജ് റിങ്സ് ആണ് നമുക്ക് അവിടെ ഉള്ളത് എന്നത് മനസ്സിലാക്കുക. അപ്പൊ ട്രക്കിയ എന്ന് പറയുന്നത് പ്രൈമറി സെക്കൻഡറി ടെറിറ്ററി ട്രക്കിയ പ്രൈമറി സെക്കൻഡറി ടെറിറ്ററി ബ്രോങ്കി ഇനീഷ്യൽ ബ്രോങ്കിയോൾസ് എന്നിവയിൽ എന്തുകൊണ്ട് ചുറ്റപ്പെട്ടിട്ടുണ്ട്? ഇൻകംപ്ലീറ്റ് കാർട്ടിലേജിനസ് റിങ്സ് കൊണ്ട് എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്? ചുറ്റപ്പെട്ടിട്ടുണ്ട്. ഈച്ച് ടെർമിനൽ ബ്രോങ്കിയോൾസ് ഗീവ്സ് റൈസ് ടു എ നമ്പർ ഓഫ് വെരി തിൻ. ഇതിനകത്തുള്ള ശ്വസനികകൾ എന്ന് പറയുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ വളരെ കട്ടി കുറഞ്ഞ ഇറഗുലർ ആയിട്ടുള്ള രക്തലോമിക കൊണ്ട് ചുറ്റപ്പെട്ട ഒരു അറ കാണപ്പെടും, അല്ലെങ്കിൽ ഒരു ബാഗ് കാണപ്പെടും. അതിന് നമ്മൾ വിളിക്കുന്ന പേര് ആൽവിയോൾസ് എന്നാണ്. ശരിക്കും എന്താണ് ആൽവിയോൾസ് എന്ന് ചോദിച്ചാൽ കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഉത്സവപ്പറമ്പുകളിലൊക്കെ പോകുമ്പോൾ ബലൂൺ കിട്ടാറുണ്ട്. PP ബലൂൺ എന്നൊരു ബലൂൺ ഉണ്ട്. PP ബലൂൺ എന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു കുഴൽ കാണും, കുഴലിനകത്തൊരു PP കാണും. ആ കുഴലിന്റെ അഗ്രഭാഗത്തായിട്ട് ബലൂണിനെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ ആ ബലൂണിനെ അങ്ങനെ ഊതുമ്പോൾ ബലൂൺ ഇങ്ങനെ പെരുകുകയും നമ്മൾ ആ ഊത് നിർത്തുമ്പോൾ ബലൂൺ ഇങ്ങനെ ചുരുങ്ങും. ബലൂൺ ചുരുങ്ങുമ്പോൾ അതിനകത്തുള്ള ഫിസിൽ സൗണ്ട് കേൾക്കും, അല്ലെ? വലുതാക്കി വീണ്ടും നമ്മൾ പെരുക്കും, കേട്ടിട്ടുണ്ടോ? അതുപോലെയാണ് നമ്മുടെ പിന്നെ ബ്രോങ്കിയോൾസും ആൽവിയോൾസും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഓർത്ത് വെച്ചിരുന്നാൽ പെട്ടെന്ന് സാധനം മനസ്സിലിരിക്കും. വായുറ എന്താണ്? വായുറ എന്ന് പറയുന്നത് കട്ടി കുറഞ്ഞ, പിക്ചറിലൂടെ ബലൂൺ പോലെ തൂക്കിയിരിക്കുന്നില്ല, അത് തന്നെയാണ് ആൽവിയോൾ എന്ന് പറയുന്നതാ. ഓരോ ബലൂണും കാണുന്നില്ലേ നിങ്ങൾ? ഇവിടെ ഓരോ പന്ത് പോലെ കാണുന്നില്ലേടാ, അതാണ് ആൽവിയോൾ എന്ന് പറയുന്നത്. മിനിമോളെ ഞാൻ എൻ്റെ ഇത് മാറ്റി തരാം. നോക്ക്, കണ്ടോ? ആ പിക്ചറിൽ ഓരോ ബാൾ പോലെ കാണുന്നതാണ്. ആ ബാളിലാണ് നമ്മളിപ്പം അവിടെ വേര് പോലെ പിടിച്ചിരിക്കുന്നതാണ് ബ്ലഡ് വെസൽസ് എന്ന് പറയുന്നത്. വേര് പോലെ പിടിച്ചിരിക്കുന്നതാണ് ബ്ലഡ് വെസൽസ് എന്ന് പറയുന്നത്. അവിടെ വേര് പോലെ പിടിച്ചിരിക്കുന്ന ബ്ലഡ് വെസൽസ് എന്ന് പറയുന്നത് നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. അവിടെ റെഡ് ആണ് എങ്കിൽ അത് പിന്നെ ആർട്ടറി ആയിരിക്കും, അല്ലെങ്കിൽ ആർട്ടറിയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. വെയിൻ എന്ന് പറയുന്നത് ബ്ലൂ നിറമാണെങ്കിൽ അതൊരു വെയിനുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും എന്നത് മനസ്സിലാക്കുക. എന്താണ് കാപ്പിലറി കാർട്ടിലേജ് എന്ന് അല്ലെങ്കിൽ കാപ്പിലറീസ് എന്ന് പറയുന്ന ബ്ലഡ് വെസൽ എന്ന് ചോദിച്ചാൽ ധമനിയെയും സിരയെയും തമ്മിൽ അല്ലെങ്കിൽ ആർട്ടറിയെയും വെയിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന സ്മാളസ്റ്റ് ബ്ലഡ് വെസൽസിന്റെ പേരാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കാപ്പിലറീസ് എന്ന് വിളിക്കുന്നത്. നമുക്ക് ബ്ലഡ് വെസൽസ് 3 ഉണ്ട്. ഒന്ന് ആർട്ടറി അല്ലെങ്കിൽ ധമനി, രണ്ടാമത്തത് വെയിൻ അല്ലെങ്കിൽ സിര, മൂന്നാമത്തത് കാപ്പിലറി അല്ലെങ്കിൽ ലോമിക. എന്താണ് ലോമിക എന്ന് ചോദിച്ചാൽ നമ്മുടെ ധമനിയെയും സിരയും തമ്മിൽ അല്ലെങ്കിൽ ആർട്ടറിയും വെയിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന സ്മാളസ്റ്റ് ബ്ലഡ് വെസൽസ് ആണ് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? സ്മാളസ്റ്റ് ബ്ലഡ് വെസൽസിന്റെ പേരാണ് നമ്മൾ എന്ത് പറയുന്നത്? ആൽവിയോൾസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ഈ ആൽവിയോൾസിൽ എന്ത് കൃത്യമായിട്ടുണ്ട് കണക്ട് ചെയ്തിട്ടുണ്ട്? ബ്ലഡ് വെസൽസ് കൃത്യമായിട്ട്, അതിന് അടുക്കും ചിട്ടയൊന്നുമില്ല, ക്രമരഹിതമായിട്ട് അങ്ങനെ കിടക്കുകയാണ്.